ഹലോ വെൽക്കം ബാക്ക് ടു ദിയാസ് കിച്ചൺ. എല്ലാവർക്കും ദിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയതും നമുക്ക് വീട്ടിലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടൊക്കെയുള്ള നല്ല ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉള്ളിൽ ചിക്കനൊക്കെ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ 2 ഷേപ്പിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഫില്ലിങ്ങൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വേവിച്ചെടുത്താലും മതി, പക്ഷേ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ചിക്കൻ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നല്ല മൊരിഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മാത്രം മതി കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 2 സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. അതിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടിയിട്ട് ചെറുതായിട്ട് നുറുക്കിയതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിപ്പോൾ ഞാൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണിത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല ഒന്ന് തൂക്കി കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കതിൻ്റെ ഡോ ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. മൈദയായതുകൊണ്ട് കൂടുതലൊന്നും എടുക്കണ്ട, കുറച്ച് മൈദപ്പൊടി മതിയാവും. കാരണം അത്യാവശ്യം നന്നായിട്ട് സ്ട്രെച്ചായിട്ട് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് മൈദപ്പൊടി മതി. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ സാധാരണ ഇറച്ചിപ്പത്തിരിക്കൊക്കെ ചെയ്യുന്ന ആ ഒരു രീതി തന്നെയാണ് കേട്ടോ. ഷേപ്പൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യാണ്ടും ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നേരെ മടക്കിയെടുത്താലും മതി. ഇതിപ്പോൾ കട്ട് ചെയ്തിട്ടാകുമ്പോൾ കുറച്ചുകൂടി ചെറിയ സൈസിലുള്ളത് നമുക്ക് കിട്ടും. എന്നിട്ട് ആ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ 2 ഷേപ്പിൽ ഉണ്ടാക്കിയേക്കുന്നത് ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, നേരെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അത് ലോക്കായിട്ട് അവിടെ ഇരിക്കുള്ളൂ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. പക്ഷെ ഞാൻ ഒന്നുകൂടി നന്നായിട്ട് ലോക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മടക്ക് മടക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ അടുത്ത മടക്കുക. അങ്ങനെയാണ് ഇങ്ങനൊരു രീതിയിൽ നമ്മൾ മടക്കിയെടുക്കുന്നത്. ഇതാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ലോക്കായിട്ടിരിക്കും. ഫില്ലിംഗ് ഒന്നും തീരെ പുറത്ത് പോവുകയില്ല. പിന്നെ കാണാനും ചെറിയൊരു ഭംഗിയാണ്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഒന്നിച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഒരു മുട്ട വേണം. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ സംഭവം ഇതിൽ മുക്കിയിട്ടാണ് പൊരിച്ചെടുക്കുക കേട്ടോ. ഡയറക്റ്റായിട്ട് പൊരിച്ചാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ചില്ല് മാതിരിയായി പോവും മൈദ കാരണം കൊണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയിൽ മുക്കിയിട്ട് പൊരിച്ചാൽ എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളതായിട്ട് നമുക്ക് കിട്ടും. ഈ മുട്ടയിൽ ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ചിക്കനിലും അതുപോലെ സവാള വാട്ടിയപ്പോഴും മൈദയിലും ഒക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ചേർക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടൊന്ന് ചേർക്കണം കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ ഭയങ്കര അതൊരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇനി മുട്ടയിൽ ചേർക്കേണ്ട ആവശ്യവുമില്ല. 2 സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ മുട്ടയും കൂടി ചേർത്താരണം കൊണ്ട് ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മുട്ട ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിലാണ്. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഞാൻ റോളാക്കിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
റോളാക്കി എടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക വേവ് കൂടുതലുണ്ട്, കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലുണ്ടാകും. അപ്പോൾ മടക്കി എടുക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അപ്പോൾ വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. ബൈ.